ഇത് ഈസി ആയിട്ട് സ്കിൻ ബ്രൈറ്റൻ അപ്പ് ചെയ്യാനും പിഗ്മെന്റേഷനും സ്കാർസും സ്പോട്സും ഒക്കെ റിമൂവ് ചെയ്യാനായിട്ടുള്ള അടിപൊളി റെമഡിയാണ് ഇന്നത്തെ വീഡിയോ. ഹലോ എല്ലാവർക്കും നമസ്കാരം, ഞാൻ സരിത. സിമ്പിൾ ടിപ്സ് മലയാളത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു അടിപൊളി സ്കിൻ കെയർ വീഡിയോ ആണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന വീഡിയോ ആണ്. കാരണം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ പോകുന്നത് നമ്മളുടെ സ്കിന്ന് നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആയിട്ട് സ്കാർസും സ്പോട്സും പിഗ്മെന്റേഷനും ഒക്കെ മാറാനായിട്ടുള്ള ഒരു അടിപൊളി റെമഡിയാണ്. അപ്പോൾ ഈ എപ്പോഴും ഞാൻ ഈ കണ്ടൻറ്റ് എടുക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ കമൻസിൽ പോയിട്ട്, ഇപ്പോൾ നിങ്ങളിടുന്ന കമൻസിൽ പോയിട്ട് സജഷൻസ് നോക്കിയിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് കണ്ടൻറ്റ് എടുക്കാറുള്ളത്. സോ അതിനകത്തൊരു 75% വരുന്നത് സ്കിൻ ബ്രൈറ്റനപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. ലൈക്ക് ടാനൊക്കെ ഒന്ന് നന്നായിട്ട് മാറി സ്കിൻ ബ്രൈറ്റൻ ആവണം എന്നുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത് ഈ പിഗ്മെൻറ്റേഷൻ്റെ ഒരു പ്രോബ്ലമാണ് കേട്ടോ. ഒരുപാട് പേർക്ക് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ പ്രശ്നം എന്താ അറിയാമോ, ആദ്യമൊന്നും ആരും പിഗ്മെൻറ്റേഷനെ അങ്ങനെ കാര്യമായിട്ട് എടുക്കാറില്ല. എനിക്ക് ഒരുപാട് പേരെ അറിയാം, എല്ലാവരും സ്കിൻ ടാൻ മാറി നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആവുന്നതിലാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ടേ പിഗ്മെൻറ്റേഷൻ ശ്രദ്ധിച്ച് തുടങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ അത് ട്രീറ്റ് ചെയ്യുമ്പോൾ കുറേ സമയമെടുക്കും അതിനൊരു റിസൾട്ട് കാണാനൊക്കെ. കാരണം പിഗ്മെൻറ്റേഷൻ ചെറിയ സ്പോട്സായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷേ ഒരുപാട് പേർക്കും അറിയില്ല അത് പിഗ്മെൻറ്റേഷൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആണെന്നുള്ളത്. പിന്നെ ഇത് കുറച്ച് ഒരു ലൈറ്റ് ബ്ലാക്ക് കളറിലേക്ക് ഒന്ന് സ്പ്രെഡ് ആവാനായിട്ട് തുടങ്ങും. മെയിനായിട്ട് നമ്മുടെ ഈ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഇതുണ്ടല്ലോ, ഒന്ന് എക്സ്പോസ് ആവണേ, ലൈക്ക് ചീക്സും ചുണ്ടിൻ്റെ സൈഡും നെറ്റിയിലുമാണിത് മെയിനായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റും സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ട് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, മെലാസ്മ ഇങ്ങനെയൊക്കെ ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ശരിക്കും ഒരുപാട് നാച്ചുറൽ റെമഡീസ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് ഈ നാച്ചുറൽ റെമഡീസ് കുറേ സമയമെടുത്തും പിന്നെ ഡെയിലി മെനക്കെട്ടൊക്കെ ചെയ്യാനായിട്ട് പറ്റാത്തവരുണ്ട്. ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ ഏതാണെന്നറിയാമോ, നമ്മൾ ഈ പിഗ്മെൻറ്റേഷന് എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ അല്ലെങ്കിൽ നന്നായിട്ട് തോന്നിയിട്ടുള്ളതാണ് ബീട്രൂട്ടും മിൽക്കിൻ്റെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഈസിലി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു ഫേസാണ് കേട്ടോ. അത്യാവശ്യം സ്കാർസും സ്പോട്സും ഡൾനെസ്സും പിഗ്മെൻറ്റേഷൻ്റെ സ്റ്റാർട്ടിങ്ങും ഒക്കെ ഉണ്ട്. പക്ഷേ 3 മന്ത്സ് യൂസ് ചെയ്തതിന് ശേഷമുള്ള ചേഞ്ചസ് ആണ് കേട്ടോ ഇത്. നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആയിട്ടുണ്ട്, പിന്നെ സ്കാർ സ്പോട്സ് പിഗ്മെൻറ്റേഷനും ഒക്കെ റിമൂവ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒരു ഗ്ലോയും നമ്മുടെ ഫേസിലേക്ക് തരും കേട്ടോ. സോ അപ്പോൾ ഇത് തരുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രാൻഡായിട്ടുള്ള ബ്രമരയുടെ ബീറ്റ് മിൽക്ക് ഡ്രോപ്സ് ആണ്. ഫോർ ബ്രൈറ്റനിങ് സിറം ആണ് ആക്ച്വലി ഇത്. ഇത് ശരിക്കും സ്കിൻ ബ്രൈറ്റനപ്പ് ആക്കുക മാത്രമല്ല പിഗ്മെൻറ്റേഷനും സ്കാർസും ഒക്കെ നന്നായിട്ട് റിമൂവ് ആക്കുകയും ചെയ്യും. ലൈറ്റ് വെയ്റ്റ് ആണ്, ഒരു വാട്ടർ ഫോമിലാണ്, എൻറിച്ച്ഡ് വിത്ത് ബീട്രൂട്ട് ജ്യൂസും റൈസ് മിൽക്കും ആണ് കേട്ടോ. ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള 2 ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളുടെ സ്കിന്നിലുള്ള സ്കാർ സ്പോട്സ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട്. പിഗ്മെൻറ്റേഷൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കോളൂ, ഉറപ്പായിട്ടും പിഗ്മെൻറ്റേഷൻ മാറും. എന്ന് മാത്രമല്ല സ്കിൻ നന്നായിട്ട് ബ്രൈറ്റനപ്പ് ആവുകയും ചെയ്യും, അതുപോലെ നല്ല ഗ്ലോയും ആവും. പിന്നെ ഒരു നമുക്ക് ശരിക്കും പറഞ്ഞിട്ടെങ്കിൽ ചെറിയ ചെറിയ റിങ്കിൾസും കാര്യങ്ങളൊക്കെ വരുന്നത് റിമൂവ് ചെയ്യാനും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ചോദിക്കാറുണ്ട്, ഞാൻ എപ്പോഴും നമ്മളുടെ പ്രോഡക്റ്റ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എവിടെ നിന്നാണ് ഇത് മേടിക്കാൻ പറ്റാന്നുള്ളത്. നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് ഇത് പർച്ചേസ് ചെയ്യാം, www.bramra.in ആണ് കേട്ടോ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇത് യൂസ് ചെയ്യേണ്ട ഒരു പാറ്റേൺ ഇതുപോലെ ഒന്ന് കുറച്ചെടുത്തിട്ട് ഒരു ജസ്റ്റ് ഒരു ലൈറ്റ് മസാജ് കൊടുക്കുക. രാവിലെയും രാത്രിക്കും ഇത് യൂസ് ചെയ്യണം കേട്ടോ. മസ്റ്റായിട്ടും ഇത് 2 ടൈംസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ടാണ്. 2 നേരം യൂസ് ചെയ്യുമ്പോഴാണ് കേട്ടോ ഏറ്റവും നന്നായിട്ട് റിസൾട്ട് കിട്ടുക. മോർണിംഗും നിങ്ങൾ കിടക്കുന്നതിന് മുമ്പും യൂസ് ചെയ്യുക. പിന്നെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ഒരു മോയ്സ്ചറൈസർ, ഇപ്പോൾ നിങ്ങൾക്ക് യൂസ് ചെയ്യണ മോയ്സ്ചറൈസർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്ലൈ ചെയ്ത് സിറം ലോക്ക് ചെയ്യണത് ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. നന്നായിട്ടത് വർക്കൗട്ട് ആവും. ഓവർ നൈറ്റ് വയ്ക്കാം, നെക്സ്റ്റ് ഡേ അത് നോർമലി നമ്മൾ വാഷൊക്കെ ചെയ്യത്തില്ലേ, ഫേസ് വാഷ് ചെയ്യുന്ന സമയത്ത് അത് പൊയ്ക്കോളും. സോ അപ്പം ഈ ഒരു പാറ്റേണിലാണ് ചെയ്യേണ്ടത്. നന്നായിട്ട് വ്യത്യാസം ഉണ്ടാവും, നല്ലതുപോലെ ഫേസ് ബ്രൈറ്റനാവും, ടാനൊക്കെ നല്ലതുപോലെ റിമൂവ് ആവും കേട്ടോ. അതുമാത്രമല്ല നല്ലതുപോലെ ഈ സ്കാർ സ്പോട്സ് ഒക്കെ, ഇപ്പോൾ ആക്നെ പിമ്പിൾസൊക്കെ വന്നതായാലും കവിളിലൊക്കെ ഉള്ളതും അതുപോലെ പിഗ്മെൻറ്റേഷനും ഈ മെലാസ്മയൊക്കെ കുറയാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. സോ എല്ലാവരും ട്രൈ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ ഫ്രം സരി.